ഗ്രൂപ്പാസ് കിച്ചൺ അപ്പോൾ ഞാൻ ഇന്ന് വളരെ സിമ്പിളായിട്ട് ഒരു ചട്നി എന്ന് വെച്ചാൽ നമുക്ക് വട പിന്നെ ദോശ ഇഡ്ഡലി ഇങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും വെച്ച് കഴിക്കാൻ പറ്റിയ ഒരു ചട്നിയാണ് പിന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും വളരെ ഈസിയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കാരാവട ഉണ്ടാക്കിയിട്ടപ്പോഴേ വ്യൂവേഴ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിന് കൂടെയുള്ള ചട്നിയുടെ റെസിപ്പി ഇടാനായിട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു സ്പെഷ്യൽ ചട്നി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഞാനിപ്പോൾ ഇതാ സിമ്പിളായിട്ട് വീണ്ടും ഒരു ചട്നി നിങ്ങളെ ചെയ്ത് കാണിക്കുകയാണേ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് 2 ടേബിൾ സ്പൂൺ നമ്മൾ പൊരികടല എന്ന് പറയില്ലേ പൊട്ടിക്കടല പൊരികടല എന്ന് പറയും സാധാരണ നമ്മൾ കഴിക്കാനായിട്ട് വാങ്ങിക്കുമല്ലോ ആ കടല 2 പച്ചമുളക് 2-3 അല്ലി വെളുത്തുള്ളി വലിയ അല്ലി ആണെങ്കിൽ 2 അല്ലി മതി കേട്ടോ ഞാൻ ചെറുതായിട്ട് 3 എടുത്തു 1 കഷ്ണം ഇഞ്ചി വേണം ശകലം പുളി ചിലരാണെങ്കിൽ പുളി ചേർക്കത്തില്ല പക്ഷെ പുളി ചേർത്താൽ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും ഞാൻ പുളി വെക്കാറുണ്ട് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ പുളി ചേർക്കണ്ട അത്രയേ ഉള്ളൂ അപ്പോൾ നമുക്കിത് ചെയ്യാം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ ഈ തേങ്ങ ഇട്ട് കൊടുക്കാം ഈ തേങ്ങ ഇട്ട് കൊടുത്തു ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഈ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഈ പൊരികടല അതായത് പൊട്ടിക്കടല ശകലം പുളി ഇതെല്ലാം ഇട്ടു ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ കണ്ടോ ഞാൻ അതാ ഈ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട് നല്ലപോലെ അരച്ചിട്ടുണ്ട് അതായത് കുറച്ച് കുറച്ച് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ അരച്ചെടുക്കണം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് വേണം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തു അതുപോലെ തന്നെ ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ 1 പച്ചമുളക് ഇട്ടാൽ മതി ഇല്ല എരിവ് ഇനിയും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ 3 പച്ചമുളക് വേണമെങ്കിൽ ഇടാം അതുപോലെ തന്നെ ഈ ചട്നി വെളുത്ത കളർ ഇഷ്ടമല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പച്ചമുളകിന് പകരം ചുവന്ന മുളക് അതായത് മറ്റൊരു മുളക് ഉണ്ടല്ലോ അത് ചേർക്കാം ഓക്കെ അപ്പോൾ ഇനി നമുക്കിത് കടുക് വറുത്ത് ഒഴിക്കണം ഇതിൽ എങ്കിലേ ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ അപ്പോൾ ഞാനിത് കടുകുറത്ത് ഒഴിക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഞാനിത് ഇതിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതാണോ അത് യൂസ് ചെയ്യാം വെളിച്ചെണ്ണയാകുമ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് ആയിരിക്കും എണ്ണ ഇന്ന് ചൂടാകട്ടെ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട് ഇത് ഞാൻ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു ഇനിയിപ്പോൾ നമ്മളിതിന് 1/2 ടീസ്പൂൺ ഉഴുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം എന്നിട്ട് 2 മുളക് ഇട്ട് കൊടുക്കണം ഒന്ന് ചുവക്കട്ടെ ഉഴുന്ന പരിപ്പ് ഒന്ന് ചുവക്കണം ുള്ളിൽ കായപ്പൊടി ഇട്ട് കൊടുക്കാം ഓപ്ഷനിലാണ് ഒരു നുള്ളി ഇട്ടോളൂ ഒരു പിഞ്ച് ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു അതിന് ഫ്ലെയിം ഓഫ് ചെയ്യാണേ ഇത് നമുക്ക് ഇനി ആ ചട്നിയിൽ ഒഴിച്ചു കൊടുക്കണം അപ്പം നമുക്ക് ആ ചട്നിയിൽ ഈ കടുവത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നി വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും വടക്കൊക്കെ നല്ല നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് വടക്കൊക്കെ തരുന്ന ചട്നിയാണ് വട ദോശ എല്ലാത്തിൻ്റെ കൂടെയും ഇതാണ് തരുന്നത് വയറ്റിൽ ഇറങ്ങിയിരിക്കുന്ന ചട്നി അപ്പോൾ എല്ലാവർക്കും ഈ ചട്നി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഓക്കെ താങ്ക് യു